വോളിയമൈസിംഗ് പ്ലസ് സ്മൂത്തനിങ് ചെയ്താൽ നമുക്കൊരു വോളിയം തോന്നും. ബൊട്ടോക്സ് ചെയ്താൽ വോളിയം കൂടുമോ? നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറയണേ. ബൊട്ടോക്സ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഉള്ള വോളിയം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാവുന്ന ബൊട്ടോക്സ് ആണ് ഇപ്പോഴുള്ളത്. രണ്ടാമത് അത് ഈ ഒരു മുടി ആയതുകൊണ്ട് കുറച്ച് സ്ട്രൈറ്റ് ഫീൽ വരും. സ്ട്രൈറ്റനിങ് അല്ലെങ്കിൽ സ്മൂത്തനിങ് പോലെ അത്രയും സ്ട്രൈറ്റ് ഫീൽ വരും. മുടി ഒരു 60-70% കൂടുതൽ സ്ട്രൈറ്റ് ഫീൽ പ്രതീക്ഷിക്കരുത് കേട്ടോ. ഫസ്റ്റ് കുറച്ച് ദിവസത്തേക്ക് എന്തായാലും ഇത് ഫ്ലാറ്റ് ആയിട്ടിരിക്കും. എന്ന് വെച്ചാൽ ബൊട്ടോക്സിൽ നമ്മൾ നല്ല ഹീറ്റ് കൊടുത്താണ് ചെയ്യുന്നത്. അത് കുറെ പാസസ് കൊടുക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ ആ ഒരു ഇതുകൊണ്ട് നമുക്ക് കുറച്ച് ഫ്ലാറ്റ് ആണ്. പക്ഷെ ഒരു 2-3 വാഷൊക്കെ കഴിയുമ്പോൾ പതുക്കെ പതുക്കെ നമ്മളുടെ ആ ഒരു ബൗൺസി ആയിട്ടുള്ള ലെവൽ വരാറുണ്ട്. പക്ഷെ കാരണം അത്രയും തിൻ ഹെയർ അല്ലാത്തത് കൊണ്ട് ചില തിൻ ഹെയർ ആണെങ്കിൽ ആ ഫ്ലാറ്റ് മാറത്തില്ല. കാരണം അത് ഒട്ടി തന്നെ ഇരിക്കും. ഈ കെട്ട് വീഴുന്നതിനൊക്കെ ഉള്ള ഒരു പരിഹാരം ബൊട്ടോക്സ് പ്രോട്ടീൻ നല്ലതാണ്. അപ്പോൾ ധൈര്യമായിട്ട് ബോട്ടോക്സ് ചെയ്യാമല്ലേ?